ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഫാമിലെ മോസ്കോ വൈൽഡിൻ്റെ ബ്രൂഡ് സ്റ്റോക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇന്ന് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടി. അതായത് നമ്മുടെ ഈ ഫീമെയിലാണ് ഇന്ന് പ്രസവിച്ചത്. ഈ ഫീമെയിലിൻ്റെ ഫസ്റ്റ് ബ്രീഡിംഗ് ആണ്. ഏകദേശം 30ഓളം കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് ഈ ഗപ്പിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ ഫാമിൽ നിന്ന് എടുത്ത ഗപ്പിയാണിത്. നല്ല രീതിയിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്താണ് നമ്മുടെ ഫ്രണ്ട് ഗപ്പിയെ വളർത്തുന്നത്. നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ്. നെയ്യാറ്റിൻകര പഴയകരയ്ക്കടുത്താണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്. ഞങ്ങളുടെ ഫാമിലി ഗപ്പിയെ കൊണ്ടുവന്നതിന് ശേഷമുള്ള ഫസ്റ്റ് ബ്രീഡിംഗ് ആണത്. ഇതാണ് നമ്മുടെ മോസ്കോ വൈൽഡിൻ്റെ കുഞ്ഞുങ്ങൾ. ഇപ്പോൾ എല്ലാം രാത്രി ഉറക്കത്തിൻ്റെ ക്ഷീണത്തിലാണ്. കണ്ടോ, 30ൽ കൂടുതൽ കുഞ്ഞുങ്ങൾ നമുക്ക് ഈ ഗപ്പിയിൽ നിന്ന് ഈ ഫീമെയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഹാപ്പിയാണ്. ഇത്രയും കുഞ്ഞുങ്ങളിൽ നിന്ന് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ബ്രീഡായി കുഞ്ഞുങ്ങളെ ഇറങ്ങിയതിന് ശേഷം കുഞ്ഞുങ്ങളെ തന്നെ അപ്പോൾ തന്നെ ഞങ്ങൾ മാറ്റിയിട്ടു. കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ല കുഞ്ഞുങ്ങളെ അഥവാ തിന്നുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ചിലപ്പോൾ കുഞ്ഞുങ്ങളെ തിന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഏത് തരം ഗപ്പികളാണ് കുഞ്ഞുങ്ങളെ തിന്നുന്നത് തിന്നാതിരിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ ബ്രീഡായ സമയത്ത് തന്നെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ പിടിച്ച് മാറ്റിയിട്ടു. അതുപോലെ നമ്മുടെ ഫീമെയിൽ ബ്രീഡിങ്ങിന് സെറ്റായെന്ന് മനസ്സിലാക്കി തന്നെ ഞങ്ങൾ ബ്രീഡിങ് കേജിലോട്ട് മാറ്റിയിട്ടു. പക്ഷേ എന്നിട്ട് ഇതുവരെയും ഏകദേശം ഒരു 5-6 മണിക്കൂറായി കാണും ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങൾ ഇറങ്ങിയതിന് ശേഷം. പ്രസവിച്ച് കഴിഞ്ഞിട്ടിപ്പം 5-6 മണിക്കൂറായിട്ടുണ്ട്. എന്നാലും ഞാൻ ഫീമെയിലിനെ പുറത്തിറക്കി വിട്ടിട്ടില്ല. കാരണം ഞങ്ങൾ പല ബ്രീഡേഴ്സും പറയുന്നത് കേട്ടിട്ടുണ്ട്, പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ ഒരിക്കലും ഉടനെ തന്നെ മെയിലിൻ്റെ കൂടെ തിരിച്ച് ഫീമെയിലിനെ ഇടരുത്. കാരണം അതിന് ഇത്തിരി സാവകാശത്തിൽ ടൈമൊക്കെ കൊടുത്ത് ഇത്തിരി റെസ്റ്റൊക്കെ കൊടുത്ത്, കാരണം ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ആ തരത്തിൽ അതിനിത്തിരി ശരീരമൊക്കെ ഒന്ന് ഫ്രീ ആവാൻ ഇത്തിരി പഴയതുപോലെ നല്ലൊരു അടിപൊളി ഫിഷായിട്ട് തിരിച്ച് വരണമെങ്കിൽ കുറച്ച് ടൈം അതിന് വേണം. ബ്രീഡായി ഇറങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിന് സാവകാശം കൊടുക്കണം. അപ്പോൾ കുറച്ച് സമയം ഏകദേശം ഒരു 5-6 മണിക്കൂറൊക്കെ ഇതിനകത്ത് തന്നെ ഇട്ടതിന് ശേഷം വീണ്ടും തിരിച്ച് ഇടുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ വീണ്ടും ഉടനെ തന്നെ ബ്രീഡായി കഴിഞ്ഞ് ഒരു പക്ഷേ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഗപ്പിക്ക് ഇപ്പോൾ പെട്ടെന്ന് ബ്രീഡായിട്ട് ഇറങ്ങിയ ഗപ്പിക്ക് സാവകാശം കൊടുത്ത് ടൈം കൊടുത്ത് അതിനിത്തിരി റെസ്റ്റും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം ഗപ്പിയെ വീണ്ടും തിരിച്ച് ബ്രീഡിങ്ങിന് വേണ്ടിയോ അല്ലെങ്കിൽ പെയറാക്കി സെറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ ഒരു രീതി ഞാൻ ഫോളോ ചെയ്യുന്നത്. പല ബ്രീഡേഴ്സും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാനത് കേട്ട് ചെയ്യുന്നു. അത് നല്ലൊരു രീതിയാണെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ ഇന്ന് നമ്മുടെ ഫാമിലോട്ട് കുറച്ച് പായലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ വാട്ടർ പ്ലാന്റുകളും വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ഇതിനെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വളർത്തിയെടുക്കണമെന്നൊരു സെറ്റപ്പാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നത് ഞങ്ങളുടെ ഫാമിനകത്തുള്ള ചെറിയൊരു കുളം പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സ്ഡ് ഗപ്പീസിനെ ഇതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ പായലുകൾ ഇതിലിട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് പായൽ ഇതിനൊക്കെ ഇതിലിട്ട് സെറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഗപ്പീസൊക്കെ ഇതിലങ്ങ് ഇട്ടിട്ടുണ്ട്. മിക്സഡ് ആയിട്ട് ഇടാൻ വേണ്ടിയാണ് ഞാൻ ഈ ടാങ്ക് പ്രത്യേകിച്ച് ക്രമീകരിച്ചത് തന്നെ. അതുപോലെ ഞാൻ ചെറിയ നമ്മുടെ മോസ്കോ വൈൽഡിൻ്റെ കുഞ്ഞുങ്ങൾ ഈ ടാങ്കിനകത്ത് ഒരു പ്ലാസ്റ്റിക് ബേസിൻ്റെ അകത്ത് ഇട്ടാണ് ഞാനിങ്ങനെ മാറ്റിയിട്ടേക്കുന്നുണ്ടോ. കുഞ്ഞുങ്ങളൊക്കെ മാറ്റി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. നല്ല ഉഷാറുള്ള കുഞ്ഞുങ്ങളെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ പുതിയ ഫാമിലെ സെറ്റപ്പും കാര്യങ്ങളും വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ പുതിയൊരു അടിപൊളി വീഡിയോകളൊക്കെ ഞാനിങ്ങനെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മുമ്പിൽ തരും. വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഫാമിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്ത് ഞങ്ങളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം.
ഫ്രണ്ട്സ്, വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഫാമിലെ പുതിയ പുതിയ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ, പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഞങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് വേണം. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സജഷൻസൊക്കെ കമൻ്റായിട്ടൊക്കെ ഇടുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫുൾ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ മാത്രമേ മച്ചന്മാരെ ഞങ്ങൾക്ക് സെറ്റായിട്ട് വീഡിയോസ് ഇടാൻ പറ്റത്തുള്ളൂ. ഓക്കെ, മാക്സിമം നിങ്ങൾ പരിചയമുള്ളവരായിട്ട് ഷെയർ ചെയ്യുക, അവരോടൊക്കെ പറഞ്ഞ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് വിശ്വാസത്തോടു കൂടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നവരേക്കും ബൈ, സി യു.